ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നാടൻ മോഡേൺ തട്ടിക്കൂട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള, ഭയങ്കര സിമ്പിളായിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പിയാണ്, ഓറഞ്ച് സ്ട്രോബെറി പുഡി. അപ്പോൾ നമുക്ക് ആ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. സ്ട്രോബെറി ഓറഞ്ച് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്ട്രോബെറി ഒരു കപ്പ് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 8 മീഡിയം സൈസ് സ്ട്രോബെറി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ഒരു 250 ml കപ്പിൽ ഒരു കപ്പ് ജ്യൂസുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക, അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് കട്ടിയുള്ള പ്യൂരി ആയിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഓറഞ്ച്, ഇതുപോലെ തന്നെ ഒരു വലിയൊരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിൽ ചെറുത്ത കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും അടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു കപ്പ് തന്നെയാണ് അളവ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്യൂരി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഈ സോസ് പാനിലേക്ക് ഞാൻ ആദ്യം ഈ സ്ട്രോബെറിയുടെ ജ്യൂസ്, കുറച്ച് കട്ടി വേണ്ട, നല്ലോണം വെള്ളം ഒഴിച്ചടിക്കരുത്. ഇതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യാം, കട്ടില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് നിന്ന് നല്ലോണം അത് കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. നല്ലോണം ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. നല്ലോണം ഇത് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. കാരണം നമ്മൾ കോൺഫ്ലോർ ഇടണമെന്നേ പെട്ടെന്നാവും, അതുകൊണ്ടാണ് ഈ കൈ എടുക്ക അത് എടുക്കാൻ പറയുന്നത്. ഇപ്പൊ ഇതായിട്ടുണ്ട്, നമുക്കിത് ഓഫ് ആക്കി അത് മാറ്റിയിട്ട് കേട്ടോ. ഈ ഒരു തിക്നെസ് ആണ് വേണ്ടത് കേട്ടോ. ഈ സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾ ഓറഞ്ചിനും ചെയ്യാം. ഇതെങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ അതേ സെയിം തന്നെ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ട് ഇതുപോലെ തന്നെ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ഓറഞ്ച് എടുക്കും. ഇപ്പൊ സ്ട്രോബെറി ഓറഞ്ച് പുഡിംഗ് ഉണ്ടാക്കാനുള്ള കണ്ടന്റ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഈ 2 ഗ്ലാസ്സിലേക്ക് ഇതുപോലത്തെ 2 ഗ്ലാസ്സിലേക്കുള്ള കണ്ടന്റ് ആണ് ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് 1 ഗ്ലാസ്സിൽ ഹാഫ് ഓറഞ്ചും 1 ഗ്ലാസ്സിൽ ഹാഫ് സ്ട്രോബെറി ആദ്യം സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതൊന്ന് സെറ്റായി വരുമ്പോൾ അതിൻ്റെ മേലേക്ക് ഓപ്പോസിറ്റായിട്ട് രണ്ട് കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് സെറ്റാക്കാം. ഞാൻ ഇതിലേക്ക് ആദ്യം ഓറഞ്ച് ഒഴിക്കുന്നത്. സ്പൂൺ കൊണ്ട് ഒഴിക്കുക കേട്ടോ. ഇതിൻ്റെ ഏകദേശം ഹാഫ് ഒഴിക്കുക, ഹാഫ് ഇനി മറ്റേ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഇതിൻ്റെ ഏകദേശം ഹാഫ് ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിക്കോട്ടെ. ഈ ഗ്ലാസ്സിൽ നമുക്ക് സ്ട്രോബെറി ഇതുപോലെ ഹാഫ് ഒഴിക്കാം. കണ്ടപ്പോൾ ഞാൻ 2 ലും ഹാഫ് ഒരെണ്ണത്തിൽ ഹാഫ് ഓറഞ്ചും ഹാഫ് സ്ട്രോബെറി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ ഇതിലേക്ക് സ്ട്രോബെറി ബാലൻസ് ഉള്ള സ്ട്രോബെറിയും ഇതിലേക്ക് ബാലൻസ് ഉള്ള ഓറഞ്ചും നമുക്ക് സെറ്റ് ചെയ്യാം. ഇതൊന്ന് ചൂടാറിട്ട് ഇതൊന്ന് സെറ്റായിക്കോട്ടെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുറത്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ബാലൻസ് ഉള്ള ആ പ്യൂരി ഒഴിക്കാം. ഓറഞ്ചിൻ്റെ ഇത് നമുക്ക് സ്ട്രോബെറിയുടെ മേലെ ഒഴിക്കാം. അപ്പോൾ കാണാനുള്ള രസമുണ്ടാവും. നമുക്ക് പറയാൻ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, അധികം പണിയൊന്നുമില്ല. അതിന് ഗസ്റ്റ് ഒക്കെ വരുമ്പോഴേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പുഡിങ്ങാണ്. ഇത് ചെറിയൊരു പുളി ഉണ്ടാവും, കാരണം ഓറഞ്ചിൻ്റെയും സ്ട്രോബെറി രണ്ടും പുളിയുള്ള ഫ്രൂട്ട്സാണ്.
ഇനി നിങ്ങൾക്ക് ഇതുപോലെ കുറച്ചുകൂടി അധികം വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 2 കപ്പ് ജ്യൂസ് എടുക്കണമെങ്കിൽ അപ്പോൾ ഇതിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെയും കോൺഫ്ലോറിൻ്റെയും അളവ് കൂട്ടാം. അപ്പോൾ ഞാനിപ്പോൾ 1 കപ്പ് ജ്യൂസിന് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അളവ് കൂടുന്നതിനനുസരിച്ച് അതുപോലെ കോൺഫ്ലോറിൻ്റെയും പഞ്ചസാരയുടെ അളവ് കൂട്ടാം. ഇതിപ്പോൾ കണ്ടോ, ഇപ്പോൾ 2 ലെയറായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇതിന് മേലെ സ്ട്രോബെറി ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിക്കണേ, കാരണം നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെച്ച് സെറ്റ് ആക്കിയിട്ടില്ല, പുറത്ത് വെച്ചിട്ടൊന്ന് ചൂടാറിട്ടെടുത്താണ്. ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നല്ലോണം സെറ്റ് ആയി കിട്ടണമെങ്കിൽ ഇത് നല്ലോണം 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കണം. പക്ഷെ ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ഉണ്ടാക്കി തീരും. അപ്പം ഇതും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സ്ട്രോബെറി ഓറഞ്ച് പുഡിങ് ഇപ്പം സെറ്റ് ആക്കിയിട്ടുണ്ട്. 2 ലെയറായിട്ട് ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് കളേഴ്സ് ആക്കിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു പുഡിംഗ് ആണ്, കാരണം നല്ല പുളിപ്പും നല്ല മധുരമൊക്കെ ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇനി നമുക്കിത് ഇനിയൊരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെക്കാം. അപ്പം നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റിന് വേണ്ടി ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ നമുക്ക് എന്താ പറയുക, തണുപ്പോട് കൂടിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ സ്ട്രോബെറി ഓറഞ്ച് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പിയാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടും നല്ല കളർഫുൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.